ഒരു കിച്ചൺ ടവൽ അൺബോക്സിംഗ് ആണ്. ഇത് ഞാൻ മീഷോന്ന് വെറും 100 സംതിങ് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുള്ള ഒരു കിച്ചൺ ടവലാണ്. ടവൽ റോളാണ് കേട്ടോ. ഇതിൽ 20 റോളാണ് വരുന്നത്. മൈക്രോ ഫൈബർ ക്ലോത്തിൻ്റെ അത്യാവശ്യം ലെങ്ത്തും വിടുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് ഓരോരോ പീസിനും. ആൻഡ് നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് കിച്ചണിൽ പല കാര്യങ്ങൾ തുടയ്ക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ യൂസ് ചെയ്യാനൊക്കെ പറ്റും. ഇത് റീയൂസബിൾ ആണ് കേട്ടോ. വാഷ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും തിക്നെസ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വീഡിയോസ് ഇനിയും കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ.